ഹലോ അസ്സലാമലൈക്കും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത് ഒരു ഹെൽത്തി ഡ്രിങ്ക് ആയിട്ടാണ്. ഇത് നമുക്ക് പ്രതിരോധ ശേഷിയൊക്കെ കൂട്ടാനും പിന്നെ ഈ മഞ്ഞുകാലത്തൊക്കെ ഉണ്ടാവുന്ന ചുമ, ജലദോഷം, പനി, കഫം കെട്ട് എന്നിവയ്ക്കൊക്കെ ഒരു ആശ്വാസമാണ്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 8 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ 5 മതി. പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ചെറുനാരങ്ങ. അപ്പം ഞാൻ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പം ഞാൻ ഈ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ചെറുനാരങ്ങയുടെ നീരാണ് പിഴിഞ്ഞ് കൊടുക്കുന്നത്. ഇത് ഞാൻ പകുതിയാണ് യൂസ് ചെയ്യണത്. ഇത് വലിയ നാരങ്ങ ആയ കാരണമാണ് പകുതി ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചെറിയ നാരങ്ങ ആണെങ്കിൽ ഫുള്ളും യൂസ് ചെയ്യാം. ഇനി ഞാൻ ഇതിലേക്ക് ഉപയോഗിക്കുന്നത് ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിപ്പിച്ച മഞ്ഞൾപ്പൊടിയാണ് യൂസ് ചെയ്യേണ്ടത്. ഇതിന് വേണ്ടിയിട്ട് പുറത്തുനിന്ന് വാങ്ങിക്കണ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിപ്പിച്ച മഞ്ഞൾപ്പൊടിയാണ് ഇതിന് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇത് ഞാൻ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിളപ്പിക്കാം. ഇത് 2 ഗ്ലാസ് വെള്ളമാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. അത് 1 ഗ്ലാസ് വെള്ളം ആവുന്നത് വരെ നമുക്ക് തിളപ്പിക്കാം. അപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഇനി 1 ഗ്ലാസ് ആവുന്നത് വരെ നമുക്ക് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് 1 ഗ്ലാസ് വെള്ളമായിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ നീരൊക്കെ നന്നായി ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു വെള്ളം നമുക്ക് കുടിക്കുകയാണെങ്കിൽ നമുക്ക് പ്രതിരോധ ശേഷി കൂട്ടാനും ചുമ, കഫം കെട്ട്, തൊണ്ടവേദനക്കൊക്കെ നല്ലൊരു ആശ്വാസം കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ റെസിപ്പി. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എന്ന് പറയുന്ന പോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.